നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയമേറ്റതിന് പിന്നാലെ പരാജയത്തിന്റെ കാരണങ്ങൾ പറഞ്ഞും പരസ്പരം കുറ്റപ്പെടുത്തിയും ഒട്ടനവധി പേരാണ് രംഗത്ത് വന്നത്. ഇതിനിടയിൽ ഉമ്മൻചാണ്ടിയെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അധ്യക്ഷനായി നിയമിച്ചതാണ് ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാൻ കാരണമായെന്ന് ചൂണ്ടിക്കാട്ടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കോൺഗ്രസ് ഇടക്കാല അധ്യക്ഷ സോണിയാഗാന്ധിക്ക് കത്തയച്ചതിൽ പ്രതിഷേധവുമായി മുതിർന്ന നേതാവ് കെ സി ജോസഫ്. കത്തയച്ച കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രമേശ് ചെന്നിത്തല സോണിയാഗാന്ധിക്ക് അയച്ച കത്ത് പുറത്തുപോയത് എങ്ങനെയാണെന്ന് അറിയില്ലെന്നും അതൊരു കോൺഫിഡൻഷ്യൽ കത്താണെന്നും കത്തയച്ചതിൽ അദ്ദേഹമാണ് വ്യക്തത വരുത്തേണ്ടതെന്നും വാർത്ത വന്ന സ്ഥിതിക്ക് അദ്ദേഹം നിലപാട് വ്യക്തമാക്കണമെന്നും കെ സി ജോസഫ് വ്യക്തമാക്കി. പരാജയത്തിന്റെ കാരണത്തിൽ ഒന്ന് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളിൽ ചോർച്ചയുണ്ടായതാണ്. അത് ഭൂരിപക്ഷ വോട്ടുകളുടെ ചോർച്ചയല്ല. കെ സി ജോസഫ് ഇങ്ങനെയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. പ്രയാസമുണ്ടായിരുന്ന ഓരോ ഘട്ടത്തിലും ഉമ്മൻചാണ്ടി എല്ലായിടത്തും ഓടിയെത്തിയിട്ടുമുണ്ട്. അത് വയനാടാണെങ്കിലും ഇരിക്കൂറാണെങ്കിലും പാലക്കാടാണെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ എത്തിയത് ഉമ്മൻചാണ്ടിയായിരുന്നു എന്നും കെ സി ജോസഫ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ നിയമനമാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായതെന്നാണ് ചെന്നിത്തല സോണിയാഗാന്ധിക്ക് എഴുതിയ കത്തിലെ ആരോപണം. ഉമ്മൻചാണ്ടിയെ തെരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനാക്കിയപ്പോൾ ഹിന്ദു വോട്ടുകൾ കുറഞ്ഞെന്നും താൻ ഒതുക്കപ്പെട്ടെന്നും അപമാനിതനായെന്നും ചെന്നിത്തല സോണിയാഗാന്ധി അറിയിച്ചു. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പുകളാണ് പാർട്ടിയെ തകർത്തതെന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചിട്ടില്ലെന്നും മുല്ലപ്പള്ളിയും സോണിയാഗാന്ധി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രമേശ് ചെന്നിത്തല സോണിയാഗാന്ധിക്ക് എഴുതിയ കത്തിൽ തനിക്കെതിരായ പരാമർശമുണ്ടെന്ന് കരുതുന്നില്ലെന്നാണ് ഉമ്മൻചാണ്ടി പറയുന്നത്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. ഇലക്ഷൻ നടത്തിപ്പിന് വേണ്ടി മാത്രമായിരുന്നു ഒരു കമ്മിറ്റി. രാഷ്ട്രീയമായി യാതൊരു പ്രാധാന്യവും അതിനില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മത്സരിക്കാൻ തയ്യാറാകാതിരുന്നത് കാലുവാരിൽ നേരിടേണ്ടി വരുന്നേക്കാമെന്ന് കൊണ്ടാണ്. മുല്ലപ്പള്ളിയുടെ കത്തിലെ പരാമർശം ഏത് സാഹചര്യത്തിൽ നിന്നാണെന്ന് അറിയില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു.